ഡാർക്ക് ഇട്ടാൽ ഭയങ്കര ഇതൊക്കെ എത്ര രൂപ കുറിയായിരിക്കും? ഇത് ഹൈദരാബാദ് മേടാ ഈ സാധനം അവിടുത്തെ കൊണ്ടുവന്നു അവിടുന്ന് കൊണ്ടുവന്ന ഇവിടെ ചെറിയ ഉരുളൊക്കെ എറണാകുളത്തോ കണ്ടോ മൊത്തം സ്ക്രീൻ പ്രിന്റിംഗ് ഇല്ല തുണിയിലും ചെയ്യാല്ലേ തുണി കുഴികളൊക്കെ ചെയ്യുന്നുണ്ട് ആ പിന്നെ ടീഷർട്ടുകളോ എന്നാന്ന് പറഞ്ഞാൽ വേറെ ക്ലോത്തുകളൊക്കെ വരുന്നുണ്ട് പിന്നെ ഹായ് നമസ്കാരം ഞാൻ പറയുന്നത് കൊട്ടാരക്കലാണ് കൊട്ടാരക്കര മിനർവ തിയേറ്ററിന് അടുത്തായിട്ട് 30 വർഷത്തിൽ പോലും സ്ക്രീൻ പ്രിന്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ചേട്ടൻ നമ്മളൊന്ന് കണ്ടുപിടിച്ചി അച്ഛൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ വീടിൻ്റെ മാക്സിമം ഷെയർ ചെയ്യുക ഒപ്പം തന്നെ നിങ്ങളുടെ ആ ഓർഡറുകൾ ചേട്ടൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു തരുന്ന ഒരു ചേട്ടനാണ് അപ്പം എന്തായാലും നമുക്ക് ആ ചേട്ടൻ്റെ വിശേഷങ്ങൾ അറിയാം നമസ്കാരം ചേട്ടാ നമസ്കാരം നമസ്കാരം ചേട്ടാ ചേട്ടൻ്റെ പേരെന്തായിരുന്നു എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ ഉണ്ണി ക്രിയേറ്റീവ് എന്നാണ് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരാണ് ക്രിയേറ്റീവ് എത്ര വർഷമായിട്ട് കൊട്ടാരക്കരയിൽ സ്ഥാപനം തുടങ്ങിയത് ഞാൻ കൊട്ടാരക്കര സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു 10-12 വർഷമായത് ആയിട്ട് ആ 10-12 വർഷം അതിനു മുമ്പ് ഒരു എല്ലാം കൂടെ പോയി ഒരു 18 വർഷം അതിനു മുമ്പ് 18 വർഷമായിട്ട് ഞങ്ങൾക്ക് നിരന്തരമായിട്ട് സ്ക്രീൻ പ്രിന്റിംഗ് ജോലി ചെയ്തിരിക്കുന്ന ഒരാളാണ് എൻ്റെ പുതിയ പണ്ട് കാലത്ത് പിന്നെ പുതിയ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നത് ആ മാറ്റങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല അല്ലെങ്കിൽ നമുക്ക് ചെലുത്താൻ പറ്റിയിട്ടില്ല ഇപ്പോഴും നമ്മൾ ആ പഴയ മെത്തേഡിൽ തന്നെ സംഗതി മുന്നോട്ട് പോകും അന്ന് തുടങ്ങുന്ന സമയത്തുള്ളതും ഇപ്പോഴത്തെ സമയത്ത് എങ്ങനെയാണ് അത് നമുക്ക് ഈ വർക്ക് കൂടുതലുണ്ടോ കുറവുണ്ടോ ഞങ്ങൾ തുടങ്ങുന്ന സമയത്തൊക്കെ ധാരാളം അന്ന് ഈ ഫാൻസി വെഡിങ് ആളുകൾ ഇല്ലാത്തൊരു സമയമായിരുന്നു പിന്നെ നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി പ്രകടമാക്കാൻ കഴിയുന്ന ഒരു സംവിധാനം അന്നുണ്ടായിരുന്നു ഇന്നിപ്പോ ഒരുപാട് ഫാൻസി കടകൾ മനോഹരമായിട്ട് പിന്നെ ചെയ്തു വരുന്ന ഫാൻസി കടകൾ അന്ന് നമ്മള് നമ്മുടെ ക്രിയേറ്റിവിറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഭാവന വെച്ചിട്ട് കാര്യങ്ങൾ കൂടുതൽ പിന്നെ ആകർഷണീയമാക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവും ഫുണ്ട് ചെയ്യാറ് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല ഇപ്പൊ നല്ല കളികൾ വരുന്നുണ്ട് നമ്മളതിനകത്ത് ഫുണ്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി അങ്ങനൊരു സംവിധാനം ഇപ്പോൾ ഉണ്ട് പിന്നെ അന്ന് വിസിറ്റ് തുടങ്ങുന്ന കാലത്ത് വിസിറ്റിംഗ് കാർഡ് എന്നൊക്കെ പറഞ്ഞാൽ അന്ന് സ്ക്രീൻ പ്രിന്റിംഗ് വിസിറ്റിംഗ് കാർഡിന് ഭയങ്കര ഡിമാൻഡായിരുന്നു പിന്നീടൊരു 10-15 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മൊത്തത്തിൽ അങ്ങ് പിന്നെ ഓഫ്സെറ്റ് സൈഡിലേക്ക് മാറിയിട്ട് ആ പണി പൂർണ്ണമായിട്ടും നിലച്ചു സിന്തറ്റിക് വിസിറ്റിംഗ് കാർഡിനൊക്കെ അത് ഭയങ്കര ഡിമാൻഡായിരുന്നു ഇന്നിപ്പോൾ ഈ അടുത്ത കാലത്ത് എനിക്കൊരു ഒരു മാസത്തിന് മുമ്പ് ഒരു പാർട്ടി ഒരു 1000 വിസിറ്റിംഗ് കാർഡ് ഓർഡർ കൊടുത്തു സിന്തറ്റിക് വിസിറ്റിംഗ് കാർഡ് ഞാൻ അന്വേഷിച്ചു പറയില്ലായിരുന്നു അവസാനം കൊല്ലത്തൊരു കടയിൽ പഴയ ഒരു സ്റ്റോക്ക് 1000 കാർഡിൽ നിന്ന് എടുത്തുവെച്ചാണ് അപ്പൊ അതൊന്നും ആ സാധനങ്ങളൊന്നും ഇപ്പം വരുന്നില്ല മാർക്കറ്റിൽ എത്തുന്നില്ല അപ്പൊ അത്രയും വ്യത്യാസങ്ങളുണ്ട് പിന്നെ മിനി ഓഫ്സെറ്റ് വന്നപ്പോഴത്തേക്ക് വ്യാപകമായപ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ഈ സ്ക്രീൻ പ്രിന്റിംഗ് ജോലികൾ ധാരാളം കുറഞ്ഞു വന്നു കാരണം ഒരുപാട് പ്രിന്റിംഗ് ആ സൈഡിലേക്ക് മാറി പിന്നെ ഈ പിന്നെ വിസിറ്റിംഗ് കാർഡിൻ്റെ ഓഫ്സെറ്റ് പിന്നെ ഈ കാർഡുകൾ ഇപ്പം ഏറ്റവും പുതുതായിട്ട് ഡിജിറ്റലൈസ് ആയപ്പോഴത്തേക്കെല്ലാം ആ സൈഡിലേക്ക് മാറുന്നുണ്ട് അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് വർക്കുകൾ പറയുന്നുണ്ട് ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഏത് വർക്ക് നമുക്കിപ്പോഴും പ്രിന്റിംഗ് കാർഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് പിന്നെ ക്ലോത്തിന്റെ എല്ലാ വർക്കുകളും ഇല്ല ക്ലോത്തിന്റെ നമ്മുടെ പിന്നെ കൊടികൾ ബാഗുകൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് പിന്നെ മറ്റു ചില പല വർക്കുകളും വരുന്നുണ്ട് പഴയതുപോലെ ഇന്ന സാധനങ്ങളൊന്നും കൃത്യമായിട്ട് അങ്ങനെ ഒരുപാടൊന്നും വരുന്നില്ല പണ്ടൊക്കെ നോട്ടീസ് വരെ ചെയ്യുമായിരുന്നു ഈ ഓഫ്സെറ്റ് മെഷീൻ വ്യാപകമാകുന്നതിന് മുമ്പ് നോട്ടീസ് വരെ സ്ക്രീൻ പ്രിന്റിംഗ് ചെയ്യാറ് ഇപ്പോഴും ഈ കല്യാണക്കുറികള് സ്ക്രീൻ പ്രിന്റ് തന്നെ ചെയ്യാനാ കൊണ്ടുവരുന്നല്ലേ അത് നമുക്ക് ഈ മെഷീനിൽ കയറാത്ത കാർഡുകളുണ്ട് മെഷീനിൽ ഓടിപ്പോവാത്ത കാർഡുകൾ അങ്ങനെ ആ സൈസ് കാർഡുകളൊക്കെ ഇപ്പോഴും സ്ക്രീൻ പ്രിന്റ് തന്നെ ചെയ്യണം കയറി ഇറങ്ങുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ ടൈപ്പ് അല്ല ഒത്തിരി കട്ടി കൂടിയ കാർഡുകളൊക്കെ ഉണ്ട് അത് നമ്മൾ മെഷീനകത്ത് കഴിഞ്ഞാൽ ബ്ലാങ്കറ്റൊക്കെ നമ്മളായിപ്പോന്നൊക്കെ പറയാനായി ഈ ചെറിയ ഓപ്ഷൻ ഉണ്ടല്ലോ ചെറിയ ഓപ്ഷനിലൊക്കെ കയറാത്ത കാർഡുകളാണ് നമുക്കിവിടെ കൂടുതലും വരുന്നത് പഠിച്ചതൊക്കെ എവിടെ നിന്നായിരുന്നു ഞാൻ എന്നെ ഒരു ഈ സ്ക്രീൻ പ്രിന്റിംഗ് പഠിപ്പിക്കുന്നത് കുളക്കടയുള്ള ഒരു ജെയിംസ് ചേന്നമ്പളിൽ എന്ന് പറയുന്ന ഒരു മാസ്റ്ററായിരുന്നു പുള്ളിയുടെ പുള്ളിക്കാരാണ് പഠിപ്പിക്കുന്നത് പക്ഷെ ഞാൻ ജോലി ചെയ്തൊരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയിൽ പ്ലാസ്റ്റിക്കിന്റെ പിന്നെ ടെക്സ്റ്റൈൽ ലാബിൽ പിന്നെ നിൽക്കുന്ന ഒരു കടയുണ്ടായിരുന്നു നമ്മുടെ എന്ന് പറഞ്ഞത് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പുള്ളി കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ പുള്ളിയായിരുന്നു എൻ്റെ ഓർഡർ പുള്ളിയുടെ കൂടെ വർഷങ്ങളൊക്കെ ജോലി ചെയ്തിരുന്നു പിന്നീട് ഇതിലേക്ക് ഈ സ്ക്രീമിലേക്ക് ഞാൻ കടന്നതാണ് അവിടെ ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സംവിധാനത്തിരിക്കപ്പോൾ ഈ പാസ്റ്ററായിരുന്നു ഇവിടെ വന്നിട്ട് ജോലി ചെയ്യാൻ ജോലി ചെയ്തല്ല വർക്ക് ഹെഡായിട്ടേക്കും പുള്ളിയാണ് എന്നെ ഈ സ്ക്രീൻ പ്രിന്റിംഗ് പഠിപ്പിച്ചത് ആ ഉണ്ണിച്ചാട്ടൻ്റെ കൂടെ ആ സ്ഥാപനത്തിനാണ് ഞാൻ പഠിച്ചെടുക്കുന്നത് പിന്നെ അവിടെ നിന്ന് കുറെ കഴിഞ്ഞപ്പം അത് നിർത്തി പുള്ളി പോയി മാറിപ്പോയി പിന്നെ പുള്ളി വേറെ പിന്നെ വിദേശത്ത് പോയി അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പുതിയ സ്ഥാപനങ്ങൾ സ്വന്തമായിട്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു കുറച്ചാലും വീട്ടിലായിരുന്നു വർക്ക് ചെയ്തത് പിന്നെ ഇപ്പം മാറി
ഒരുപാട് പേര് ഈ പിന്നെ ഈ സ്ക്രീം പ്രിന്റിംഗ് വിട്ട് പോയ സമയത്ത് ഞാൻ ഇതിനകത്ത് പഠിച്ചിട്ടുണ്ടല്ലോ. ഒരുപാട് ടെക്നോളജികൾ ടെക്നോളജി വന്നിട്ട് കൊറേ പേര് പണികളായി പോയി, കുറെ പേരങ്ങനെ മറ്റു പല വർക്കുകളിലേക്ക് പോയി, കുറെ പേർക്കൊക്കെ ജോലി കിട്ടി. ഞാൻ കുറച്ചു കാലം കൂടെ നിന്ന് അന്ന് നമുക്ക് വലിയ ബാധ്യതകളൊന്നും ഇല്ലാത്തത് ഞാനങ്ങനെ സ്ക്രീം പ്രിന്റിംഗ് ഉറച്ചു നിന്ന്. എന്നിട്ട് ഇടയ്ക്ക് നിർത്തിട്ട് ഒന്ന് രണ്ട് പേരൊക്കെ മാറിപ്പോയി നോക്കിട്ട് നമ്മൾ അതൊന്നും ക്ലച്ച് കൊടുക്കില്ല. വേറെ ഫീൽഡ് നോക്കി ഇന്റർനാഷൻ നോക്കിയതാ. അവിടെ നിന്ന് ക്ലച്ച് പിടിക്കാതെ ഞാൻ പിന്നെ വീണ്ടും തിരിച്ച് ഇത് തന്നെ വന്നു. നമ്മുടെ തുടക്കം ഇവിടെ തന്നെ ആയിരുന്നു? അല്ലല്ല, ഞാൻ ആ സ്വന്തമായിട്ട് തുടങ്ങുന്ന അവിടെ റെയിൽവേ സ്റ്റേഷനോട് ഒരു ചെറിയ ലോഡ്ജ് ഉണ്ടായിരുന്നു, അതാ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. അവിടെയായിരുന്നു ഞാൻ തുടങ്ങിയ സ്വന്തമായിട്ട് തുടങ്ങിയത്. പിന്നീട് ഇങ്ങോട്ട് മാറി, ഇവിടെ മാറിയിട്ട് ഇപ്പോൾ 6 വർഷമായി. അവിടെ ഒരു 6-7 വർഷം ഉണ്ടായിരുന്നു. ഇലക്ട്രിക് പ്രിന്റിംഗ് ഒക്കെ നമ്മൾ തന്നെ ചെയ്യുന്നതാണോ ഇതിനകത്തുള്ളത്? അല്ലല്ല, ഇത് നമ്മൾ സ്ക്രീൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്പ്യൂട്ടർ ടൈപ്പ് സെറ്റ് ചെയ്യുന്ന ഡി ജി പി ചെയ്തിട്ട് അത് കൊണ്ടുവന്നിട്ട് അതിന് ചില സാങ്കേതിക പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അത് ചേട്ടൻ പുറത്തെടുത്താ ചെയ്തു, കമ്പ്യൂട്ടർ ടൈപ്പ് സെറ്റിംഗ് എല്ലാം പുറത്തു കൊടുത്താണ്. പിന്നീട് സ്ക്രീൻ മേക്കിംഗും പ്രിന്റിംഗും ഇത്രയും വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ട് എന്തെങ്കിലും മെച്ചമൊക്കെ ഉണ്ടായിരുന്നോ അതോ? ഇല്ല, ആദ്യ കാലത്ത് നമുക്കിതൊരു പാഷനായിരുന്നു സംഗതി, ഇത് ഇങ്ങനെ ഒരു രസമായിരുന്നു. പിന്നെ നമുക്ക് അന്ന് ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ വൈറ്റ് കാർഡ് വാങ്ങിച്ചിട്ടാണ് അതിനകത്ത് നമ്മൾ 2, 3, 4 കളറൊക്കെ അപ്ലൈ എടുത്താണ് ഒരു ബിൽഡിംഗ് കാർഡ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് നമുക്ക് ഒരുപാട് അത് വരുന്ന പാർട്ടികളും അതേപോലെ ആയിരിക്കും. അതായത് ഈ വെഡിങ് കാർഡ് അന്ന് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുവാണ്. ഈ വെഡിങ് കാർഡ് പിന്നെ കാർഡ് പിന്നെ വാങ്ങിച്ചിട്ട് അത് കട്ട് ചെയ്ത് പിന്നെ അതിന്റെ കസീസിലെ കവർ മേടിച്ചിട്ട് ഈ കാർഡിനകത്ത് നമ്മൾ കുറച്ച് കലാപരമായിട്ട് അല്ല അത് മെഷീൻ കട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പൊ പിന്നീട് പിന്നെ ആ സിസ്റ്റം മാറി. അന്ന് ഈ വരുന്ന ഈ കക്ഷിയുടെ കസ്റ്റമേഴ്സും ചില പറ്റുകൾ അങ്ങനെയാണ്, അവർക്ക് ഏറ്റവും കൂടുതൽ എന്തൊക്കെ ചെയ്യാൻ പൈസ എന്നൊരു വിഷയമല്ല. അപ്പൊ നമുക്കൊരു അവരോടൊരു ആവേശമാണ്, മനസ്സിലായില്ലേ? എങ്ങനെ വൃത്തിയായിട്ട് കൊടുക്കാം? അല്ലെ, നമുക്കൊരു ഒരു നമ്മുടെ ഒരു ഭാവനയ്ക്കനുസരിച്ച് സാധനം ചെയ്താൽ കൊടുക്കാൻ പറ്റുമ്പോൾ നമുക്കൊരു സന്തോഷമില്ല. അതിന് പൈസ നമുക്കൊരു വിഷയമല്ല, പക്ഷെ അവർ പൈസ വേറെ കാര്യം. അപ്പം അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ മാറിപ്പോയി, പിന്നെ ഫാൻസി കടകളിൽ വരവായി, പിന്നെ ഒഴുക്കായി, കുത്തൊഴുക്കായി, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ നമുക്ക് നമ്മുടെ ക്രിയേറ്റീവ് കാര്യമൊന്നുമില്ല, നമ്മളിത് ചെയ്ത് ഫുഡ് ചെയ്ത് കൊടുക്കാറുള്ളൂ. പ്രിന്റിങ്ങിനൊക്കെ നമുക്ക് എന്തൊക്കെ പ്രിന്റിങ്ങുകളാണ് ചെയ്യുന്നത്? ഞാനിവിടെ ബിൽഡിംഗ് കാർഡ് ചെയ്യുന്നുണ്ടോ, പിന്നെ ഇപ്പൊ ഡയറിയുടെ സീസണാണ്, ഡയറികൾ ധാരാളം പ്രിന്റ് ചെയ്യാൻ വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് പിന്നെ മറ്റൊരുപാട് പിന്നെ കവറുകൾ പ്രിന്റ് ചെയ്യുന്നുണ്ട്, പിന്നെ പിന്നെ കൊടികൾ ഒക്കെ അവര് തുണിയിലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോഴും ഈ മാനുവൽ പ്രിന്റിംഗ് ആണ്. നമ്മള് മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ടോ? മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നില്ല. അല്ല അല്ല, പ്രിന്റിംഗ് മാത്രം. പ്രിന്റിംഗ് മാത്രം, പ്രിന്റിംഗ് മാത്രം നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. ആ, എവിടെ താമസിക്കുന്നത്? ഞാൻ താമസിക്കുന്നത് ഇപ്പൊ താമസിക്കുന്ന കാടാങ്കുളത്ത് കൊട്ടായിര റെയിൽവേ സ്റ്റേഷൻ്റെ ദിവസം കാടാങ്കുളത്ത് വാടക താമസിക്കുകയാണ്. ഇപ്പൊ എന്റെ വീട് വൈദ്യഭവന്റെ ബാക്ക് സൈഡിലാണ്. ഓരോ ലിറ്ററിനും നമ്മൾ കളറുകൾ മാറ്റി മാറ്റി കൊടുക്കുമല്ലേ? അത് അവരുടെ ഇഷ്ടം അനുസരിച്ച്, പിന്നെ പാർട്ടിയുടെ ഇഷ്ടം. പിന്നെ നമ്മള് അവര് ചോദിക്കുന്നതിന് ഏത് കളർ മാച്ച് ആവും ചോദിക്കുമ്പോൾ നമ്മള് നമ്മളുടെ ഇഷ്ടം ഒരു കളർ പറയും, അന്ന് അവർക്ക് താല്പര്യമാണെങ്കിൽ അത് ചെയ്യും, അല്ലെങ്കിൽ അവര് സജസ്റ്റ് ചെയ്ത സാധനം വെച്ചാൽ അത് ചെയ്യും. ഈ സ്ക്രീനൊക്കെ എങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഇപ്പൊ റെഡിമെയ്ഡ് സ്ക്രീൻ വാങ്ങിക്കാൻ കിട്ടും. റെഡിമെയ്ഡ് സ്ക്രീൻ വാങ്ങിക്കാൻ കിട്ടും. പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ പറഞ്ഞില്ലേ, പഴയ മെറ്റീരിയലാണ് ചെയ്യുന്നത്. ഇപ്പൊ റെഡിമെയ്ഡ് സ്ക്രീൻ വാങ്ങിക്കാം. ഇത് വുഡാ, ഈ ഫ്രെയിം വുഡാണ്. ഇപ്പം പറയാൻ മിക്കവാറുള്ള ഇതിന്റെ മെറ്റൽ ഫ്രെയിം ഉപയോഗിക്കാം. ഇത് നമ്മളാണ്ട് കൃത്യമായിട്ട് ആണിയടിച്ച വലിച്ചാണിടിച്ച് ചെയ്തത് ഒരു തുണിയാണ്. മെഷ് എന്നാ പറയുന്നത്, മെഷ് അല്ലെങ്കിൽ ബോട്ടിംഗ് നോക്കുന്ന പറയുന്ന സാധനമാണ്. ഇത് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഹോളുകളുള്ള തുണിയാണ്. അപ്പൊ ഇത് വലിച്ചടിക്കുകയാണ്, വലിച്ചടിച്ചാണ് നമ്മൾ സ്ക്രീൻ ഉണ്ടാക്കിയെടുക്കും. പണ്ട് മുതലേ ഞാൻ ചെയ്യുന്നൊരു സാധനം ഇങ്ങനെ ചെയ്യുന്നത്, ഇപ്പോഴും അതുപോലെ ചെയ്യുന്നത്. റെഡിമെയ്ഡ് സ്ക്രീൻ വളരെ അപൂർവമായിട്ടേ വാങ്ങിക്കാറുള്ളൂ. പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ? അല്ല, നമ്മൾ ശീലിച്ചു വരികയാണ്. ശീലിച്ചു മാറ്റങ്ങളെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റും. പിന്നെ ഇപ്പോഴത്തെ ഒരു സ്പീഡ് അനുസരിച്ച് റെഡിമെയ്ഡ് സ്ക്രീൻ വോൾട്ട് പേജിൽ മാറ്റുന്നത് നമുക്ക് പെട്ടെന്ന് ഫീൽഡ് ഒക്കെ എടുത്ത് ഇത് അടിക്കുന്നത് നമുക്ക് എങ്ങനെ ആയത് പറഞ്ഞാൽ അടിക്കുന്ന ആരും മണിക്കൂർ കൂടുതലും, മനസ്സിലായില്ലേ? അപ്പൊ അത്രയും ടൈം നമുക്ക് ലാഭം പറ്റരുത്. പക്ഷെ സാമ്പത്തിക ലാഭം വേറെന്താ പറഞ്ഞാൽ, നമുക്ക് ഈ റെഡിമെയ്ഡ് സ്ക്രീൻ വാങ്ങിക്കുന്ന തുണിയുണ്ട്, പിന്നെ
കാശങ്ങൾ നമുക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ സ്ക്രീൻ അടിച്ചേക്കാളും തുണി വേണ്ട. റെഡിമെയ്ഡ് ഫ്രെയിമും കിട്ടും, ആ സ്ക്രീൻ ഉൾപ്പെടെ കിട്ടും. വലിച്ചിരിക്കേണ്ട ഒട്ടിച്ച് വലിച്ച് നല്ല വലിവുള്ള എപ്പോഴും നല്ല ടെമ്പർ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടെങ്കിൽ അതേ ക്ലാരിറ്റി കിട്ടും. അപ്പൊ ഞങ്ങളിപ്പോ ഇപ്പൊ ഈ ഇപ്പോഴും ഈ സംവിധാനമൊക്കെ ഇതിനേക്കാളും പുതിയ സംവിധാനം വേറെ ഉണ്ട്. ഈ ക്ലാമ്പ് എപ്പോഴും ഇത് തന്നെ തേക്കുന്നു. മെഷീൻ എല്ലാം ഇത് ഫിറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. നമുക്കതൊന്നും നമ്മളെ കയ്യിലേക്ക് ചെന്ന് പോയിട്ടില്ല. ഇത് ആർക്കെങ്കിലും ഒക്കെ പഠിപ്പിച്ച് കൊടുക്കാറുണ്ടോ? അങ്ങനെ പഠിപ്പിക്കുന്ന എന്റെ വീടിനടുത്തുള്ള ഒരു കുറേ പയ്യന്മാർക്കതൊക്കെ അറിയായിരുന്നു. പക്ഷെ അന്നൊന്ന് ഈ പറയുന്നത് പഠിച്ചിട്ട് ഇത് പഠിച്ചിട്ടിന്റെ കാര്യമൊന്നും ഇല്ലാത്തവര് വരുമാനം വരുമാനം എന്നുള്ളതായിരിക്കും. പ്രിന്റിംഗ് ഫീൽഡിൽ എല്ലാവരുടെയും കാര്യം ഇങ്ങനെ തുച്ഛമായിട്ടുള്ള വരുമാനം. അതെ, ഈ പ്രിന്റിംഗ് ജോലിയിൽ കാണാനേ കിട്ടാൻ പ്രയാസം. ജീവനകാലത്ത് ഇത് കൊണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാലും കൊണ്ടുപോകാൻ പാടായിരിക്കും. കാരണം ഈ കിട്ടുന്ന ശമ്പളം സ്വന്തമായിട്ട് തുടങ്ങി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ സൈഡ് ബിസിനസ് കൊണ്ടുപോകുന്ന ഞാൻ പിന്നെ പൂർണ്ണമായിട്ട് ഇതങ്ങ് ചെയ്യുന്നുണ്ട്. അന്ന് മുതൽ ശീലിച്ചതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകണം. പക്ഷെ പുതുതായിട്ട് ഒരാൾക്ക് ഇത് പിടിക്കത്തില്ല. പ്രധാനമായിട്ട് ഞാൻ ഏറ്റവും വലിയ ക്ഷമയാണ്. ക്ഷമയായിട്ട് ഇനി ജോലി ചെയ്യേണ്ടത് ക്ഷമമാണ്, ഇല്ലാതെ പറ്റത്തില്ല. നമ്മൾ എത്രത്തോളം ക്ഷമിച്ചു അത്രത്തോളം ആ അത്രയും ക്ഷമ വേണ്ട ഒരു പണിയാണ് ഇത്. ഇതിപ്പോ 1000 1500 കാർഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു കൊടുക്കണമെങ്കിൽ എത്ര സമയം എടുക്കും? അല്ല, മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഒറ്റയ്ക്കില്ല. ഇപ്പൊ ഞാൻ ഞാനിപ്പോ ഒറ്റയ്ക്ക് മൂന്ന് പേരുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഇപ്പോൾ മൂന്ന് പേര് വെക്കുന്ന സാലറി ജോലി ഇല്ലാത്ത സമയത്ത് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഒരു പ്രശ്നമില്ല. എന്നോട് ഒരാൾ ഒന്ന് രണ്ട് പേരൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇനി കൊറോണ കഴിഞ്ഞപ്പം പിന്നെ ആരും നിർത്താൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ഞാൻ പൂർണ്ണമായിട്ട് പണിയില്ലാതെ എന്നാലും ഈ മൂന്ന് പേരൊക്കെ നിർത്താനുള്ള വരുമാനം കിട്ടുമോ? ഇത്രയും അയിരക്കോളം ജോലി ഉണ്ട്. ജോലി ഉണ്ടെങ്കിൽ നമുക്ക് ചില സീസണിലുള്ള തിരക്ക് ഇപ്പൊ ഈ ഡിസംബർ വരെ ഇനിയിപ്പോ തിരക്കുണ്ട്. രണ്ടു മൂന്ന് മാസത്തെ ഒക്ടോബർ നമ്മൾ ഡിസംബർ ഡയറിയുടെ പുള്ളി ആളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ അതിനിടക്കിടീകളെ കുറിച്ച് കഴിഞ്ഞു പിന്നെ നമ്മൾ കുറച്ചാൽ അതിങ്ങനെ ലാഗ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഡയറിയുടെ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അഹവും പുറവും അതിന്റെ പിന്നെ കടകളുടെ കമ്പനികളുടെ പേരടിക്കുക, അതിനകത്തും അതേ മാത്രം തന്നെ ബിൽഡിംഗ് അഡ്രസ്സ് അത് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നല്ല കഷ്ടപ്പാടാണല്ലോ. നമുക്കിതൊരു ശീലമായി പോയി, ശീലം ശീലമായി പോയി ജോലി. എന്നാലും എത്ര മണിവരെ ജോലി ചെയ്യും ഒരു ദിവസം? ഞാനൊരു ദിവസം എന്റെ ടൈം പല പല രീതിയിലാണ്. ചിലപ്പോ ഞാൻ രാവിലെ 7 മണിക്കൂടെ വന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഒരു 11 മണി കഴിഞ്ഞായി. 11 മണി കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് സ്ക്രീൻ എടുക്കുന്ന സ്ക്രീൻ തയ്യാറാക്കുന്ന ജോലിയിലായി കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ഒരു 4 മണിയാകുമ്പം വീണ്ടും തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് വീണ്ടും വരുന്ന 6 7 മണിയാകുമ്പോൾ പിന്നെ 7 മണിയാകുന്നത് ചിലപ്പോൾ നമുക്ക് 10 വരുന്ന മണി വരെ അങ്ങനെ അതിന്റെ ഞാൻ ടൈം ക്രമീകരിക്കുന്നില്ല. അങ്ങനെ ക്രമീകരിക്കപ്പെട്ട് പോകുന്നതാണ്. അങ്ങനെ ഒരു ശീലം ആയതുകൊണ്ട് നമ്മളൊരു ആളെ കൂടെ നിർത്തി കഴിഞ്ഞാലും അവർക്ക് ഈ ടൈം കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടല്ലേ ആളെ നിർത്തുന്നത്. ആളെ നിർത്തുന്നത് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ആളെ നിർത്തി കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമുക്കറിയാം ഇത് മാത്രമേ ഉള്ളൂ. മറ്റ് പല സംഗതികളും ഉണ്ടെങ്കിൽ ഇപ്പൊ പ്രത്യേകിന്റെ മറ്റ് സാധ്യതകളുണ്ടെങ്കിൽ സാധ്യതയല്ല മറ്റെന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഓഫ്സെറ്റിംഗ് മെഷീനോ അല്ലെങ്കിൽ ഡിജിറ്റൽ ബില്ലിംഗ് വന്ന മെഷീനോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ ഇത് പോകും. ഇത് നമുക്ക് ഇത് സ്ക്രീൻ പ്രിന്റിംഗ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇതിപ്പം സ്ക്രീൻ പ്രിന്റിംഗ് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടികൾ നേരിട്ട് വരുന്നതാണോ അല്ലാതെ വേറെ രണ്ട് രീതിയിലുണ്ട്? പാർട്ടികൾ നേരിട്ട് വരുന്നതുണ്ട്, പിന്നെ വർക്ക് എടുത്തുകൊണ്ട് തരുന്നതുകൊണ്ട് വരുന്നത്. ഒന്ന് കട്ട് ചെയ്തിരുന്നു.